Santa Krishna. हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 5, കൃഷ്ണാവതാരത്തിൽ പ്രവർത്തനം, കർമ്മയോഗം. കൃഷ്ണാവതാരത്തിലുള്ള പ്രവർത്തനത്തെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തില് നോക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ദേവായ. अर्जुन उवाच सन्न्यासं कर्मणां कृष्ण पुनर्योगं च शंससि यश्रेय एतयोरेकं तन्मे ब्रूहि सुनिश्चितम्. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് ഒരിക്കൽ എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പൊ ആദ്യം അങ്ങ് എന്നോട് എന്ത് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയുടെ സേവനം മാനസിക ഊഹാപോഹത്തെക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകിയാൽ കാർമ്മിക പ്രതികരണങ്ങളിൽ നിന്ന് അതൊരാളെ മോചിപ്പിക്കുന്നു. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഇവിടെ എന്താ പറയണത്? ഭക്തിപൂർവമായിട്ടുള്ള സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള സേവനങ്ങള്, ഭക്തിയുടെ സേവനങ്ങളാണ് ഏറ്റവും നല്ലതെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. അപ്പൊ കർമ്മ പരിത്യാഗവും പിന്നെന്താണ്, ഭക്തിയുതമായിട്ടുള്ള കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എങ്കിലും പിന്നെന്താണ്, ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. എങ്കിലും എന്താണ്, ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഒരു മിനിറ്റ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഭക്തിയുടെ സേവനമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? കർമ്മത്യാഗം. അതായത് ഭക്തിയുടെ സേവന കർമ്മമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കർമ്മം. ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളത്. കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. എന്താണ്? കാമ്യകർമ്മങ്ങള്, ഭൗതികമായിട്ടുള്ള സുഖം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് ഏറ്റവും നമുക്ക് ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. ശരീര സുഖങ്ങളുടെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ ഇനം ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് അവസരം ലഭിക്കുകയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തില്
ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുത്താൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരാളെ സഹായിക്കുന്നു. കൃഷ്ണാവബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള കർമ്മം ഏതാണെന്ന് പറഞ്ഞു? ഭക്തിയുടെ സേവനമാണെന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുടെ സേവനമാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞെന്താണ്? പ്രാപഞ്ചികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. ഭഗവാന്റെ വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന് വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തില് ഒരാള് പ്രേമം വളർത്തിയെടുക്കണം എന്ന് പറഞ്ഞു. ഇനി മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം, ഇത് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ന്യായ സാന്നിധ്യ സന്യാസി യോനോ കാംക്ഷതി അവിടെ ഒരു വേർഡ് യോനോ, ന്യായ സാന്നിധ്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബദ്ധാത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് ആര്? നിത്യസന്യാസി. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അയാള് വെറുക്കുന്നില്ല, അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് അയാൾക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും, ഒപ്പം തന്നെ മോക്ഷം അടയാനായിട്ട് സാധിക്കും. കാരണം അയാൾ എന്ത് ആഗ്രഹിക്കുന്നില്ല? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, കർമ്മഫലങ്ങളെ വെറുക്കുകയും ചെയ്യുന്നില്ല. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരു അംശമാണ് താനെന്നും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. ശരിയല്ല, ഗുണത്തിൽ ഒന്നാണെങ്കിലും പരിണാമത്തിൽ വ്യത്യസ്തമാണെന്നതാണ് ശരിയായ അതീന്ദ്രിയ ജ്ഞാനം. ചെയ്യുന്നതെന്തും കൃഷ്ണന് വേണ്ടിയാകയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്നും തന്നെയും അയാൾ മുക്തനാകുന്നു. അപ്പോ എന്താ പറഞ്ഞത് ഇവിടെ? ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാകുന്നത് കൊണ്ട് അയാൾ എങ്ങനെയായിരിക്കും? തികഞ്ഞ ജ്ഞാനിയായിരിക്കും. കാരണം ആ ഒരു ജ്ഞാനം നേടിയ ഒരു വ്യക്തിയാണ് ഇയാൾ സന്യാസി. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധത്തില് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാകാണ്. തന്റെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ളൊരു സത്യമായ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഒരു അംശമാണ് താനെന്നും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഗുണത്തിൽ ഒന്നാണ്, പരിമാണത്തില് വ്യത്യസ്തനാണെന്നും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ചെയ്യുന്നതെല്ലാതും ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാളുടെ മനസ്സിൽ എന്തുണ്ടാകുന്നില്ല? ദ്വന്ദ്ങ്ങൾ ഉണ്ടാകുന്നില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെയും അയാൾക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. സാഖ്യയോഗ പൃഥക്പാല പ്രവദന്തീന പണ്ഡിതഃ ഏകമപ്യസ്ഥിതാ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. അപ്പൊ ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗ, അത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഇത് അജ്ഞാനികളാണെന്ന് പറയുന്നത് ഈ രണ്ടിന്റെയും വ്യത്യസ്തമാണെന്നുള്ള പഠനം, ഒന്നിൽ നിന്ന് മറ്റത് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്നാണ് ആര് പറയുന്നത്? യഥാർത്ഥ പണ്ഡിതന്മാര് പറയുന്നത്. സാഖ്യത്തിന്റെ ലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുകയാണ്. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് വിഷ്ണു അഥവാ പരമാത്മാവാണ്. ഭൗതിക സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കുന്നു. അതാണ് വ്യത്യാസമുള്ളത്. ഒന്നെന്താണ്? നമ്മളൊരു മരത്തിന്റെ വേരാണ് നോക്കുന്നത്, മറ്റേതാണെങ്കിലോ വേര് നനയ്ക്കുന്നുവെന്ന്, വേര് കണ്ടു നമ്മൾ അതിനെ നനച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വ്യത്യാസം പറയുന്നത്. അപ്പൊ സാഖ്യയോഗത്തിൽ എന്താ ചെയ്യുന്നത്? സാഖ്യത്തിന്റെ ലക്ഷ്യം
ഈ ഭൗതിക ലോകത്തിലെ ആത്മാവിനെ കണ്ടെത്താന്നുള്ള. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭക്തിയുടെ സേവനം എന്താണ്? പരമാത്മാവിന്റെ സേവനത്തെ ആണ് നമ്മൾ ഭക്തിയുടെ സേവനം കൊണ്ട് അർത്ഥാക്കണം. അപ്പൊ ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുകയാണ്, മറ്റേതെന്താണ്? ആ വേരിനെ നനയ്ക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. യൽസാഖ്യേ പ്രാപ്യതേ സ്ഥാനം തത്യോഗൈരഭിഗമ്യതേ ഏകം സാഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനം കൊണ്ടും നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം എങ്ങനെ നേടാൻ സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ടും നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾക്ക് വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കാൻ സാധിക്കും. എന്താ പറഞ്ഞ? വിശകലനാധിഷ്ഠിതമായ പഠനം എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ പറഞ്ഞ സാഖ്യയോഗം. അതുകൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം നമുക്ക് എന്തുകൊണ്ടും നേടാൻ സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിശകലനത്തിന്റെ അധിഷ്ഠിതമായ പഠനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി വസ്തുതകളെ യഥാർത്ഥമായി ദർശിക്കാൻ കഴിവുള്ളവരാണ്. തത്വചിന്താപരങ്ങളായ ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശ്യം ജീവിതത്തിന്റെ പരമ ലക്ഷ്യം കണ്ടെത്തലാണ്. അപ്പൊ എല്ലാത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ്? ജീവിതത്തിന്റെ യഥാർത്ഥ പരമ ലക്ഷ്യം കണ്ടെത്താന്നുള്ളതാണ് ഇതിനൊക്കെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴാണ്? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കില്ല. അപ്പൊ സാഖ്യയോഗത്തിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഈ ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണാവബോധ പ്രവർത്തനത്തിലുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയോഗത്തിൽ നമ്മൾ ആ ബന്ധം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ സാഖ്യയോഗത്തില് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാകുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് കാണുന്നു. അതായത് ഭൗതിക ലോകത്തിലോ ഭൗതിക വസ്തുക്കളോട് നമുക്ക് എന്തുണ്ടാവണം? വിരക്തി ഉണ്ടാകണം. ഒപ്പം തന്നെ നമുക്ക് എന്തുണ്ടാവണം? ഭഗവാനോട് ആസക്തി ഉണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ എന്ത് പരിശീലിക്കേണ്ടത്? കൃഷ്ണാവബോധം നമ്മൾ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തു പോകുന്നത്. ഭക്തിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എങ്ങനെയാ ചെയ്യുന്നത്? ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി ഉണ്ടാകണം, ഒപ്പം ഭഗവാനില് നമുക്ക് ആസക്തി ഉണ്ടാകണം. ഇത് മനസ്സിലാക്കുന്ന ആൾ എങ്ങനെയാണ്? കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോ ഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഒരാൾക്കും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആ വ്യക്തിക്ക് സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ ആ വ്യക്തിക്ക് സന്തുഷ്ടി ഉണ്ടാകുന്നുള്ളൂ. ബാക്കി എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്ന് വെച്ചിട്ട് കാര്യമില്ല. ഭക്തിയുടെ സേവനം കൂടി ചെയ്താൽ മാത്രമേ സന്തുഷ്ടി ഉണ്ടാകുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സന്യാസികൾ രണ്ടു വിധമുണ്ട്. സാഖ്യ സിദ്ധാന്ത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദികളും ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികള്. പാഞ്ചരാത്രിക നിബന്ധനകൾ അനുസരിച്ചാണ് ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ആര്? വൈഷ്ണവ സന്യാസികള്. ഭക്തിയുടെ സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. എങ്ങനെയുള്ളവർക്ക്? വൈഷ്ണവ സന്യാസികൾക്ക്. ബ്രഹ്മം എന്തെന്നും അല്ലാത്തതെന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തില് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ സാഖ്യ സിദ്ധാന്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വൈഷ്ണവ സന്യാസികള് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വേറെ പറയുന്നുണ്ട്.
വൈഷ്ണവ സന്യാസികളും മായാവാദ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം. നിർദ്ദിഷ്ട ചുമതലകളാൽ മുൻകൂർ ശുദ്ധീകരണം ആർക്ക് ആവശ്യമാണ്? മായാവാദ സന്യാസികൾക്ക് ആവശ്യമാണ്. അവർ ആദ്യമേ തന്നെ ശുദ്ധീകരിച്ചതിന് ശേഷമാണ് അവർ എങ്ങോട്ട് കടക്കുന്നത്? ഈ സന്യാസത്തിലേക്ക് കടക്കുന്നത്. പക്ഷെ ഭഗവത് സേവനത്തിലൂടെ വൈഷ്ണവ സന്യാസികൾ എന്താണ്? സേവനത്തിലൂടെ അവര് സ്വയം പരിശുദ്ധീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. ഈ പ്രക്രിയ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കേവലം ജ്ഞാനം വിമോചനത്തിന് അപര്യാപ്തമാണ്, പ്രവൃത്തി നിർബന്ധമാണ്. ആത്മാവിന്റെ അവസ്ഥയില് ഇത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ താഴെ വീഴാനുള്ള സാധ്യത ആർക്ക് കൂടുതലാണ്? മായാവാദ സന്യാസികൾക്ക് കൂടുതലാണ്. വിജയം ഉറപ്പാണ്. കാരണം ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം അവർക്ക് ഉറപ്പാണ്. കാരണം അവരെന്താണ് ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ അവർ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അപൂർണമായ ത്യാഗമാണ് മായാവാദ സന്യാസികളുടെ. സമ്പൂർണ്ണ ത്യാഗമാണ്. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടും ചെയ്യുന്നത്. എന്താണ്? വേര് കണ്ടെത്തുക എന്നതാണ് ആരുടെ ലക്ഷ്യം? മായാവാദ സന്യാസികളുടെ. പക്ഷെ വേരിന് വെള്ളം കൊടുക്കലാണ് ആര് ചെയ്യുന്നത്? വൈഷ്ണവ സന്യാസികൾ ചെയ്യുന്നത്. ദ്രവ്യത്തിൽ നിന്ന് വേർപ്പെടുത്തുക എന്നതാണ് പ്രക്രിയ. കൃഷ്ണനിൽ ആകൃഷ്ടനാകുക എന്നുള്ളതാണ് എന്തിന്റെ പ്രക്രിയ? എന്ത് വരുന്നത്? വൈഷ്ണവ സന്യാസികൾ. മറ്റേതാണെങ്കിലോ നമ്മളെ ഭൗതികതയിൽ നിന്ന് വേർപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രക്രിയ. അപ്പൊ അതുകൊണ്ട് തന്നെ മായാവാദ സന്യാസികൾക്ക് എന്തില്ല? സന്തോഷം ഉണ്ടാകില്ല. പക്ഷെ ഭഗവാനിൽ ആകൃഷ്ടനാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ, സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചും അതീന്ദ്രിയമായ ഭക്തി സേവനം ആസ്വദിക്കാനായിട്ട് ആർക്ക് കഴിയുന്നില്ല? മായാവാദ സന്യാസികൾക്ക് കഴിയുന്നില്ല. ഇന്ദ്രിയങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു, ഒന്നിലധികം ഭക്തിപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളില് ഇവരെന്താ ചെയ്യണത്? കുറെ പ്രവർത്തനങ്ങള് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അനേക ജന്മങ്ങൾ എടുക്കും. മായാവാദ സന്യാസികൾക്ക് എന്താണ്? ഇവരും ഭഗവാനെ പ്രാപിക്കും. പക്ഷെ എന്താണ്? കുറെ ജന്മങ്ങൾ എടുത്തതിന് ശേഷമായിരിക്കും ഇവര് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. കാരണം ആദ്യം അവരെന്താണ്? ഓരോന്ന് വിശകലനം ചെയ്ത് അപഗ്രഥനം ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് അവര് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ വേഗത്തിൽ പ്രാപിക്കാനായിട്ട് ഭക്തിയുടെ സേവനത്തിലൂടെ ഡയറക്റ്റ് എൻട്രി ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? വൈഷ്ണവ സന്യാസികൾക്ക് സാധിക്കും. സംഖ്യ തത്വശാസ്ത്രം പഠിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്താണ്? ഭാഗവതമാണ് പഠിക്കുന്നത്. വേദാന്ത സൂത്രത്തിന്റെ ശാരീരിക ഭാഷം ശങ്കരാചാര്യർ രചിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം പഠിക്കുക. വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ ഭാഗവതമാണ് പഠിക്കാൻ പറയുന്നത്. അത് വേണ്ട. പിന്നെന്താണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ഉപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടുന്നു. പാഞ്ചരാത്രിക വിധികൾ അനുസരിച്ചാണ് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്. പാഞ്ചരാത്രിക വിധിയാണ് ആര് ഫോളോ ചെയ്യുന്നത്? വൈഷ്ണവ സന്യാസികള് ഫോളോ ചെയ്യുന്നത്. അങ്ങനെയാണ് മായാവാദ സന്യാസിയും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് പറയുന്നത്. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നാപി ന ലിപ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും അതേപോലെ തന്നെ പിന്നെ എങ്ങനെയാണ്? വിശുദ്ധ ആത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല എന്ന് പറയാണ്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾ എല്ലാവരെയും സ്നേഹിക്കുന്നു. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനുമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്താണ്? എല്ലാവരെയും സേവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അദ്ദേഹം പ്രിയങ്കരനായിരിക്കും. കൃഷ്ണാവബോധത്തില് ഉള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്, കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ആ കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തി എല്ലാവരെയും സേവിക്കും. അതുകൊണ്ട് തന്നെ അയാൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. പിന്നെ ഭഗവാന്റെ സേവനത്തിനൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും അയാൾ വ്യാപരിക്കില്ല. അയാൾക്ക് എന്താ ഇഷ്ടം ഉണ്ടാവുന്നത്? അയാളുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാനായിരിക്കും അവർക്ക് ഇഷ്ടം ഉണ്ടാകുന്നത്. കൃഷ്ണനെ കുറിച്ചല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കുന്നതിനോ കൃഷ്ണന്റെ പ്രസാദമല്ലാതെ എന്തെങ്കിലും ഭക്ഷിക്കുന്നതിനോ അവർ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്. ഭഗവാന്റെ സംഭാഷണങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടും. പിന്നെ
ഭഗവാന്റെ പ്രസാദമല്ലാതെ വേറൊന്നും ഭക്ഷിക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാനോ അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത സ്ഥലങ്ങളിലൊന്നും പോകാനായിട്ട് ആർക്ക് ഇഷ്ടമുണ്ടാവില്ല? ഈ ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാനായിട്ട് ഇവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ കൽപ്പനകളെ നിറവേറ്റുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കർമ്മങ്ങൾക്ക് എന്തുണ്ടാവുന്നില്ല? കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. ഇപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇപ്പോ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാള് എല്ലാവരെയും സേവിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ എങ്ങനെയാണ്? അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഒഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങള് അയാൾ ഉപയോഗിക്കുന്നില്ല. അയാൾ എപ്പോഴും അയാളുടെ ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കുന്നത്. കൃഷ്ണനെ കുറിച്ചല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കുന്നതിനും ഭഗവാന്റെ പ്രസാദമല്ലാതെ, കൃഷ്ണന്റെ പ്രസാദമല്ലാതെ ഒന്നും ഭക്ഷിക്കാനും അയാൾ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലല്ലാതെ വേറൊരു സ്ഥലത്തേക്കും പോകാനായിട്ട് അയാൾക്ക് താല്പര്യം ഉണ്ടാകില്ല. അപ്പൊ ഇതൊക്കെയാണ് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയുന്നത്. അപ്പൊ അയാള് എപ്പോഴും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ച് എല്ലാവരെയും സേവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും അയാള്. ഭഗവാന്റെ സേവനത്തിനൊഴികെ മറ്റൊന്നിനും അയാളുടെ ഇന്ദ്രിയങ്ങളെ അയാൾ ഉപയോഗിക്കുന്നില്ല. കൃഷ്ണനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ കേൾക്കാനാണ് അദ്ദേഹം എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ പ്രസാദം അല്ലാതെ വേറൊന്നും ഭക്ഷിക്കാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാനോ ഒന്നും അയാൾക്ക് താല്പര്യം ഉണ്ടാകില്ല. അപ്പൊ ഇതൊക്കെയാണ് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയുന്നത്. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യത്തെ തത്വവിത് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ശൃഘ്നൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾ സ്വയം മനസ്സിലാക്കാണ് ചെയ്യുന്നത്. അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളുടെ ജീവിതം വിശുദ്ധമാണ്. അയാൾ എങ്ങനെയാണ്? അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവും 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന ഈ യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. കൃഷ്ണാവബോധം ഒരു സിദ്ധിച്ച ഒരു വ്യക്തിക്ക് കർമ്മഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല. അങ്ങനെ ഭാഗ്യത്തെ കുറിച്ചോ അയാളുടെ പ്രയത്നത്തെ കുറിച്ചോ എന്തിനെ കുറിച്ചും അയാൾക്ക് ഒരു ചിന്തയും ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചിന്തിക്കുന്നില്ല? അതിന്റെ ഗുണങ്ങളെ കുറിച്ചോ ദോഷങ്ങളെ കുറിച്ചോ അതിന്റെ നേട്ടങ്ങളെ കുറിച്ചോ കോട്ടങ്ങളെ കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഈ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തി ചിന്തിക്കുന്നില്ല. ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നാമെങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്. അപ്പൊ നമുക്ക് തോന്നുമ്പോ എന്ത് തോന്നും? അയാള് സ്വന്തം ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് നമുക്ക് തോന്നും. പക്ഷെ എങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തൻ തന്നെയാണ്. താൻ എന്നേക്കും കൃഷ്ണന്റെ ദാസനാണെന്ന് അറിവുള്ള അയാൾക്ക് ഭഗവത് സേവനമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ സേവനം അല്ലാതെ മറ്റൊന്നും അയാൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം അയാൾക്ക് എന്തറിയാം? അയാള് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ താൻ എന്നേക്കും ഭഗവാന്റെ ദാസനാണെന്നുള്ളൊരു അറിവ് അയാൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സേവനമല്ലാതെ അയാൾ ഒന്നും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ब्रह्मण्याध्याय कर्माणि संगम त्यक्ता करोति यः लिप्यतेन स चापेन पापेन പത്മപാത്രാവിവാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പറയുന്നത്? താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ആ ഒരു വ്യക്തിയെ
ബാധിക്കുന്നില്ല. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണം മാത്രമേ ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. ഇതിനെ നമുക്ക് എന്തെന്ന് പറയാം? പ്രധാന എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പ്രപഞ്ചത്തിനാണ് പ്രധാന എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാന എന്ന് പറയുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് എന്ത്? ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന് നമുക്ക് എന്ത് പറയാം? പ്രധാന എന്നും പറയാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളായിട്ട് ബന്ധമുണ്ടാകുന്നില്ല. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമ, അതുകൊണ്ട് തന്നെ എല്ലാം ഭഗവാന്റെ സേവനത്തിനുള്ളതാണെന്ന് അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളായിട്ട് എന്തുണ്ടാവില്ല? യാതൊരു ബന്ധവും ഉണ്ടാവില്ല. കാരണം അതെന്നല്ല, ഭഗവാനാണ് എല്ലാത്തിന്റെ ഉടമയെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട്, ഭഗവാൻ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ്? പുണ്യഫലം ചെയ്താലും പാപങ്ങൾ ചെയ്താലും പുണ്യങ്ങൾ ചെയ്താലും അതിന്റെ ഫലങ്ങളായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. കാരണം അതിന്റെ ഫലങ്ങളൊന്നും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കില്ല ആര് ചെയ്യുന്നത്? ഈ കൃഷ്ണാവബോധത്തിലുള്ള ഭഗവത് സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ചെയ്യുന്നത്. ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തണമെന്ന അറിവോടെയാണ് ആര് പ്രവർത്തിക്കുന്നത്? ഇവർ പ്രവർത്തിക്കുന്നത്. ഈ ശരീരം ആരെയാണ്? ഭഗവാന്റെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സേവനത്തിനായിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നു. താമരയിലെ വെള്ളത്തിൽ കിടന്നാൽ നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ അതിനെ ബാധിക്കുന്നില്ല. അപ്പൊ താമരയിലെ വെള്ളത്തിൽ കിടന്നാൽ നനയാത്തതുപോലെ അതിനെ പാപമാലിന്യങ്ങളൊന്നും ബാധിക്കുന്നില്ല. കായേന മനസാ ബുദ്ധ്യാ കേവല ഇന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ യോഗികള് അനാസക്തരായിക്കൊണ്ട്, ആസക്തിയില്ലാതെ ശരീരവും മനസ്സും ബുദ്ധിയും എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും എന്ത് ചെയ്യാണ്? ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെയാണ്. അപ്പൊ ശരീരം കൊണ്ട് മനോബുദ്ധികൾ കൊണ്ട് വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവര് എങ്ങനെയാണ് പറയുന്നത്? അവര് എങ്ങനത്തെ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും, പ്രാപഞ്ചികമായിട്ടുള്ള ഏത് കൃത്യത്തിൽ ഏർപ്പെട്ടിരുന്നാലും അവരെപ്പോഴും മുക്തന്മാർ തന്നെയായിരിക്കും. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാൻ ഇടയാക്കാവുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണ അവസ്ഥ. അപ്പൊ എന്താണ്? താൻ ശരീരമാണെന്നും മറ്റു വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു മിഥ്യാഹങ്കാരം ഉണ്ട്, നമ്മൾ ശരീരമാണ് ഞാൻ എന്നുള്ളൊരു മിഥ്യാഹങ്കാരം അവരുടെ ഇല്ലാതാകുന്നു, കൃഷ്ണനുമായിട്ട് ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് മനസ്സിലാകാണ്? താൻ ശരീരമാണെന്നുള്ള വിശ്വസിക്കുന്ന ഒരു മിഥ്യാഹങ്കാരം അവരിൽ ഇല്ലാതാണ് ചെയ്യുന്നത്. യുക്ത കർമ്മഫല ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തന് കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ, തന്റെ കർമ്മങ്ങള് തനിക്ക് വേണ്ടിയിട്ട്, തന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് സംഭവിക്കും? ആ കർമ്മഫലങ്ങളിൽ പെട്ട് അയാള് വലഞ്ഞുകൊണ്ടേയിരിക്കും.
ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനായിട്ടുള്ള ഒരു വ്യക്തി എന്താണ്? കൃഷ്ണനിൽ ആസക്തനായിട്ടുള്ള വ്യക്തി കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ വ്യക്തി തികച്ചും വിമുക്തനായതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് ബാധിക്കുന്നില്ല? കർമ്മഫലങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളാകിയാൽ അവയ്ക്ക് ഭൗതികമായിട്ടുള്ള ഫലങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് കൃഷ്ണാവബോധം മനുഷ്യന് എന്താണ്? പൂർണ്ണ ശാന്തി തരാണ് ചെയ്യുന്നത്. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭതയുടെയും ഫലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ കൃഷ്ണനില് ആസക്തനായിട്ടുള്ള ഒരു ആൾക്ക് എന്താണ്? സ്വന്തം കർമ്മഫലങ്ങളില് ആസക്തി ഉണ്ടാവില്ല. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നതിനുമായ വ്യക്തി തികച്ചും വിമുക്തനാകിയാൽ തന്റെ കർമ്മഫലങ്ങളിൽ ആൾക്ക് ഒരിക്കലും ഉത്കണ്ഠ ഉണ്ടാവില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ അതീന്ദ്രിയങ്ങളായതുകൊണ്ട് തന്നെ അതിന്റെ ഭൗതിക ഫലങ്ങൾ ഉണ്ടാകുന്നില്ല. ഒരു മനുഷ്യനെ പൂർണ്ണശാന്തി നൽകാനായിട്ട് എന്ത് സഹായിക്കും? കൃഷ്ണാവബോധം സഹായിക്കുന്നു. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിലും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ എന്താണ് ശരിക്കും ചെയ്യുന്നത്? ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായിട്ട് വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ഒന്നും ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. ജീവാത്മാവ് 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കാണ് ആര്? ജീവാത്മാവ്. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്. തന്മൂലം ദുഃഖങ്ങൾക്കിട വരുന്നു. അപ്പൊ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച്, തന്റെ ഭാവത്തെ കുറിച്ച് മറന്നു പോകുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാണ്? ദുഃഖത്തിനിട വരുത്തുന്നു. കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാനായി സാധിക്കും. കൃഷ്ണാവബോധത്തിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ജീവന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഈ ദേഹാവസ്ഥയിൽ നിന്ന് മോചനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ശരീരത്തിന് 9 വാതിലുകളുണ്ട്. ശരീരത്തിന് 9 വാതിലുകളുണ്ട്. ശരീരത്തിന് ഏതൊക്കെയാണ്? 2 കണ്ണുകള്, 2 നാസാദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അങ്ങനെ 9 വാതിലുകളാണ് എന്തിനുള്ളത്? നമ്മുടെ ശരീരത്തിനുള്ളത്. കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യാന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എല്ലാ ബാഹ്യമായിട്ടുള്ളതും ആന്തരികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനായിരിക്കും. അപ്പൊ തന്റെ ശ്രേഷ്ഠതരമായിട്ടുള്ള ഒരു ഭാവം മറന്നു പോകുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് എന്താണ്? ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോ ഇത് എന്താണ് ചെയ്യേണ്ടത്? ഈ കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ അതിന് സാധിക്കുന്നുള്ളൂ. അതിന് അയാൾക്ക് എന്ത് വേണം? അങ്ങനെ അതുകൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ദേഹാവസ്ഥയിൽ നിന്ന് മോചനം നേടാനായിട്ട്, മുക്തി നേടാനായിട്ട് അയാൾക്ക് സാധിക്കും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ ശരീരമാകുന്ന ഈ പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഇപ്പൊ ഇതെല്ലാം ചെയ്യിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. സ്മരണാതീത കാലം മുതൽക്കുള്ള അവിദ്യയാണ് ശരീരക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. അപ്പൊ ഈ ശരീരക്ലേശത്തിനും ദുഃഖങ്ങൾക്കും കാരണമാകുന്നത് എന്താണ്? അവിദ്യ കൊണ്ടാണ് നമുക്ക് ഈ ശരീരക്ലേശങ്ങളും ദുഃഖത്തിനും കാരണമാകുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം അത് മാത്രമാണ്.
കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് സാധിക്കുള്ളൂ. അത് മാത്രമല്ല, ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാത്തിനും കാരണം എന്താണ്? അവിദ്യ, അല്ലെങ്കിൽ അവിദ്യയാണ് എല്ലാ ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. നാദത്തെ കസ്യചിത് പാപം ന ചൈവാ സുകൃതം വിഭുഃ അജ്ഞേനേനാവൃതം ജ്ഞാനം നേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരായി തീരുന്നത്. അപ്പൊ സർവേശ്വരൻ ആരുടെയും പുണ്യഫലത്തെയോ പാപഫലങ്ങളെയോ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണം കൊണ്ടാണ് ജീവജാലങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നത്? ആ വ്യാമോഹത്തില് പെട്ടുപോകുന്നവര്. അജ്ഞാനമാണ് ഇതിനെല്ലാം കാരണം. ഭഗവാൻ ആരാണ്? ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഭഗവാൻ, വിഭു ആത്മാവ്. ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ എന്താണ്? അണു ആത്മാവാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, ആത്മാവിന്റെ വലിപ്പം പറഞ്ഞു, മുടിയുടെ തുമ്പിന്റെ 10,000-ൽ 1 അംശമാണെന്ന് പറഞ്ഞു. അത്രയും ചെറുതാണ് വിഭു, അണു ആത്മാവ്. ഭഗവാൻ ജീവാത്മാവ്, അണുവായിട്ടുള്ള ആത്മാവ്. ജീവാത്മാവായതുകൊണ്ട് അതിനെ സ്വന്തമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ജീവാത്മാവായതുകൊണ്ട് എന്താണ്? അത് സ്വന്തമായിട്ട് ചിന്തിക്കുന്നു, അത് ആഗ്രഹിക്കുന്നു, അത് പ്രവർത്തിക്കാനൊക്കെ അതിന് ആഗ്രഹമുണ്ട്. അപ്പൊ അത് മുഴുവൻ സാധിച്ചു കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ് അത് സാധിച്ചു കൊടുക്കുന്നത്. ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. പക്ഷെ ആ ആഗ്രഹങ്ങള് നിറവേറ്റി തരാനായിട്ട് ഭഗവാൻ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആരും ഉത്തരവാദിയല്ല, ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ ആര് ചെയ്തു തരാണ്? ഭഗവാൻ. നമ്മൾ എന്താണോ നമ്മൾ വിചാരിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഭഗവാൻ നമ്മളെ കാര്യങ്ങൾ നടത്തി തരും. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആര് തന്നെ അനുഭവിക്കണം? നമ്മൾ തന്നെ അനുഭവിക്കണം. അതിന്റെ ഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കണം. അതിനാരും ഉത്തരവാദിയല്ല, ഭഗവാൻ ഉത്തരവാദിയല്ല. അപ്പൊ നമുക്ക് ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കാരണങ്ങൾ എന്താണ്? നമ്മൾ അറിയാതെ നമ്മൾ അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മൾ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് അത് നമുക്ക് സാധിച്ചു തരാണ് ചെയ്യുന്നത്. സംഭ്രാന്താവസ്ഥയിൽ പെട്ടതുകൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് കഴിയും. അപ്പോ ജീവാത്മാവ് എന്താ ചെയ്യണത്? തന്റെ താൽക്കാലികമായിട്ടുള്ള സുഖദുഃഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ, ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്യും? അവന്റെ എല്ലാ അഭിലാഷങ്ങളും നിറവേറ്റി കൊടുക്കും. അതറിയും. അതറിഞ്ഞനുസരിച്ച് അതിന്റെ അർഹതയ്ക്കനുസരിച്ച് അത് നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ എല്ലാ ആഗ്രഹങ്ങളും അർഹതയ്ക്കനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? നിവർത്തിച്ച് കൊടുക്കാണ്. ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഭഗവാൻ ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ അത് പ്രത്യേകം ശ്രദ്ധ വെച്ചുകൊണ്ട് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പ്രത്യേകം ഭഗവാൻ അത് ശ്രദ്ധിച്ചു വെച്ചുകൊണ്ട് ആ ശാശ്വത സുഖം നേടാനായിട്ട്, ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാനായിട്ട് ഉതകുന്ന വിധത്തില് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും ഭഗവാൻ ആരെയും ഇഷ്ടപ്പെടുന്നുമില്ല, ഭഗവാൻ ആരെയും വെറുക്കുന്നുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാളെ പകുതി എടുക്കട്ടോ. 15 ശ്ലോകം, 29 ശ്ലോകം അല്ല ഇതിൽ. ഇത് എന്തായാലും ഒന്നും മുഴുവനാക്കാൻ പറ്റില്ല. പിന്നെ 2, 3 വെച്ച് നിർത്തുന്നതിലും ഭേദം നമുക്ക് നാളേക്കാക്കാം ബാക്കി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭക്തിപൂർവമായ സേവനകർമ്മമാണ്. ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളോട് ശ്രേഷ്ഠമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതെ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഭക്തിയുടെ സേവനമാണെന്ന് പറയാണ് അല്ലെ. അടുത്തത്, പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെയാണ് മുക്തി നേടാനായിട്ട് സാധിക്കുക? ഭഗവാന്റെ ശരീരത്തില് പ്രേമം വളർത്തിയെടുത്തുകൊണ്ട് മുക്തി നേടാനായിട്ട് സാധിക്കും അല്ലെ. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള 3 വ്യത്യാസം.
സന്യാസിയെ കുറെ സംഖ്യാതത്വശാസ്ത്രം പഠിക്കാൻ മായാസന്യാസി, മായാവത സന്യാസികളെ, അവര് വൈഷ്ണവ സന്യാസിയെ ശ്രീമദ് ഭാഗവതം പഠിക്കുന്നു. അതായത് മായാവാദ സന്യാസികൾ എന്താ ചെയ്യണത്? അപഗ്രഥിച്ചിട്ടുള്ള പഠനമാണ് നടത്തുന്നവര്. അവര് ഊഹാപോഹങ്ങളൊക്കെ വെച്ച് അവർ കുറെ പഠിച്ചാണ് അവര് എന്തിരിക്കാൻ നോക്കുന്നത്? ഈ ഭഗവാനെ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ അങ്ങനെയല്ല ചെയ്യുന്നത്. എന്താണ്? അവര് ഭക്തിരസേവനത്തിലൂടെയാണ് ഭഗവാനെ പ്രാപിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തിരസേവനത്തിലൂടെ ഡയറക്റ്റ് ഭഗവാനെ പ്രാപിക്കാൻ അവർക്ക് സാധിക്കും. പക്ഷെ മായാവാദ സന്യാസികൾക്ക് കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അത് മാത്രമല്ല, അവര് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ താഴെ വീഴാനുള്ള സാധ്യത അവർക്ക് കൂടുതലായിരിക്കും. പക്ഷെ ഇവരെന്താണ്? ഭഗവാനെ ഉയർച്ച കൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. പിന്നെ സന്തോഷം ആർക്കായിരിക്കും ഉണ്ടാവുക? വൈഷ്ണവ സന്യാസിമാർ സന്തോഷം കുറവായിരിക്കും. പിന്നെന്താണ് പറയുന്നത്? അവര് പിന്നെ ഈ അനേക ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ അടുത്ത ക്വസ്റ്റ്യൻ ഏതായിരുന്നു? കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഒരാൾ എല്ലാവരെയും സേവിക്കുന്നു, അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. തന്റെ പ്രവർത്തികൾ ഏവരെയും തൃപ്തിപ്പെടുത്തുന്നില്ല, അയാൾ നിർമ്മല പ്രജ്ഞരാണ്. അതെ. പിന്നെന്താ പിന്നെയും പറഞ്ഞല്ലോ, അയാള് ഒരിക്കലും ശുദ്ധമാകിയാൽ മനസ്സും പൂർണ്ണമായി നിയന്ത്രിതമാണ്. അയാൾ എപ്പോഴും എല്ലാ ഇന്ദ്രിയങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്? ഭഗവാനെ മാത്രമാണ് ചിന്തിക്കുന്നത്. ഭഗവാനെ കുറിച്ച് സംഭാഷണങ്ങളിൽ ഏർപ്പെടാനാണ് അയാൾക്ക് ഇഷ്ടം ഉണ്ടാവുന്നത്, കേൾക്കുന്നത്. ഭഗവാന്റെ പ്രസാദം അല്ലാതൊന്നും കഴിക്കാൻ ആൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെന്താണ്? ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാൻ താല്പര്യമില്ല. അപ്പൊ അയാൾക്ക് എല്ലാവരെയും എന്താ പറയാ, സേവിക്കാനായിട്ട് സേവനത്തോടെ പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും അയാള്. ഭഗവാന്റെ സേവനത്തിന് അല്ലാതെ വേറൊന്നിനും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതജൊന്നും താല്പര്യം ഉണ്ടാവില്ല. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ പ്രസാദം മാത്രമേ കഴിക്കാൻ ഇഷ്ടമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനാണ് അയാൾക്ക് താല്പര്യം ഉണ്ടാകുന്നതും കേൾക്കാനാണ് താല്പര്യം ഉണ്ടാകുന്നതും. പിന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത സ്ഥലങ്ങളിലൊന്നും പോകാനായിട്ട് ആൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അതാണ് കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്. പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥയെ എന്തിനോടാണ് ഉപമിച്ചിട്ടുണ്ടായിരുന്നത് നമ്മള്? ഈ ഒരു അവസ്ഥ നമ്മൾ എന്ന് പറഞ്ഞു, താമരയിലെ വെള്ളത്തിനല്ല, താമരയിലെ അല്ലെ, താമരയിലെ വെള്ളത്തിൽ കിടന്നാല് നനയാത്ത പോലെ ആണ് മാലിന്യങ്ങള് തീണ്ടാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാല്. പാപമാലിന്യങ്ങള് അതിനെ താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെയാണ് ഈ ഒരു അവസ്ഥയെ നമ്മൾ പറയുന്നത്. താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ. ഒരു വ്യക്തിക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോഴാണ്? അടുത്തോ നമ്മള് മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ഏത് ശ്ലോകത്തിലെ മാതാജി? 11ാമത്തെ ശ്ലോകത്തിലോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. കൃഷ്ണാബോധമുള്ളവന്റെ പ്രവർത്തികളിൽ നിന്ന് ഭൗതിക പ്രതികരണങ്ങൾ ഉണ്ട്. അയാൾക്ക് പൊതുവെ അതാണോ? 17 ശ്ലോകം 17 എടുത്തിട്ടില്ലേ നമ്മളത്? നമ്മൾ പറഞ്ഞില്ലല്ലോ അതിനെ പറ്റിട്ട്. എനിക്ക് പറഞ്ഞതാണ് അതിന്റെ ആൻസർ ഉള്ളത്. ശ്ലോകത്തിലല്ലേ പറയുന്നത്? 15 വരെ എടുത്തുള്ളൂ. ഇന്ന് പഠിച്ച ഭാഗത്തല്ല. ഇന്ന് പഠിച്ച ഭാഗത്തല്ല, നമ്മൾ 15 വരെയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ പഠിച്ചു പോയി.
15 വരെയല്ലേ നമ്മൾ ഇന്ന് പഠിച്ചോളൂ. 17ാമത്തെ അതെ ശ്ലോകം അത് പറയുന്നത്. അതെ അതെ അതെ. അപ്പൊ നമുക്ക് എനിക്കത് ഓർമ്മ വരുന്നുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞതായിട്ട്. പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അതെ, അത് 18ാമത്തെ ശ്ലോകത്തിലാ. നമ്മൾ 15 വരെ